ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രിൻസ് ജെ മാത്യു. കോമ്പറ്റേറ്റീവ് ക്രാക്കർ ടെക്നിക്കൽ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിനെ പറ്റി പഠിച്ചു അല്ലേ? അതിൻ്റെ ആർക്ക് ഫോർമേഷനും അതിൻ്റെ പ്രിൻസിപ്പിൾ ഓഫ് ആർക്കും അതിൻ്റെ പ്രോസസ്സും എല്ലാം നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് ആണ്. നിങ്ങൾ ടിഗ് എന്ന് കേട്ടിട്ടുണ്ടാവും, ടിഗ് വെൽഡിംഗ്. അപ്പൊ ടിഗ് വെൽഡിങ്ങിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം എന്താണ് ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ്? ഒരു നോൺ കൺസ്യൂമബിൾ ടങ്സ്റ്റൺ ഇലക്ട്രോഡ് കാണും. എന്തിന്? ആർക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോൺ കൺസ്യൂമബിൾ ടങ്സ്റ്റൺ ഇലക്ട്രോഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും നോൺ കൺസ്യൂമബിൾ എന്ന് പറയുമ്പോൾ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? സിംപ്ലി നമ്മൾ പറഞ്ഞായിരുന്നു, ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിൽ നമ്മൾ എന്താണ് ഉപയോഗിച്ചത്? ഒരു കൺസ്യൂമബിൾ ഇലക്ട്രോഡാണ്. നമ്മളൊരു ഫില്ലർ മെറ്റീരിയൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. ആ മെറ്റീരിയലിന്റെ പുറത്ത് കോട്ടഡ് മെറ്റീരിയൽ ആയിരിക്കും. ആ മെറ്റീരിയൽ എന്ത് ചെയ്യും? ജോയിൻ ചെയ്യാൻ വേണ്ടി ഉരുകി ആ പേരൻ മെറ്റലിന്റെ ആ കൂടെ ആ പറയുന്ന ജോയിന്റിൽ എന്ത് ചെയ്യും? ഫില്ല് ചെയ്ത് വരും അല്ലേ? പെനട്രേറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് വരും. അപ്പോൾ അതാണ് ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിൽ സംഭവിക്കുന്നത്. എന്നാൽ ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിങ്ങിൽ ഒരു നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡാണ്. ഇവിടുത്തെ ഇലക്ട്രോഡ് എന്ത് ചെയ്യുന്നില്ല? കൺസ്യൂം ചെയ്യുന്നില്ല. ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ്ങിൽ ആ ഇലക്ട്രോഡ് ഉരുകി ജോയിൻ ചെയ്യും. ഇവിടെയോ ജസ്റ്റ് ഒരു ആർക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ടിഗിൽ നമ്മൾ ഇലക്ട്രോഡ് യൂസ് ചെയ്യുന്നത്. അവിടെ യൂസ് ചെയ്യുന്ന ഇലക്ട്രോഡ് എന്ന് പറയുന്നത് ടങ്സ്റ്റൺ ഇലക്ട്രോഡ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നോൺ കൺസ്യൂമബിൾ ടങ്സ്റ്റൺ ഇലക്ട്രോഡാണ് എവിടെ യൂസ് ചെയ്യുന്നത്? ടിഗ് വെൽഡിങ്ങിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ തെർമൽ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യാൻ എന്തിന്റെ? ടങ്സ്റ്റൺ ഇലക്ട്രോഡ് ആണല്ലോ. ഓക്കെ, അപ്പൊ ടങ്സ്റ്റന്റെ തെർമൽ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അലോയിങ് എലമെന്റ്സ് ചേർക്കാറുണ്ട്. ഏതൊക്കെയാണ്? തോറിയവും ബെർലിയവുമാണ് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്? ടങ്സ്റ്റന്റെ തെർമൽ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ടു ഇൻക്രീസ് തെർമൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലി ഇലക്ട്രോഡ് എന്ത് ചെയ്യരുത്? ഇറോഡ് ചെയ്ത് പോകരുത്. ഹൈ ടെമ്പറേച്ചർ ആണ് അല്ലേ? ഹൈ ടെമ്പറേച്ചറിൽ എന്തായാലും എന്ത് സംഭവിക്കും? മെറ്റലിന് ഇറോഷൻ സംഭവിക്കും. അത് ഉരുകത്തില്ലെങ്കിലും ഇറോഷൻ സംഭവിക്കും. അങ്ങനെ പെട്ടെന്ന് ഇറോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രോഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കണം. അപ്പം അതൊരു നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇലക്ട്രോഡ് ഇങ്ങനെ ഫ്രീക്വന്റ്ലി ചേഞ്ച് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടമാണല്ലേ? അപ്പൊ അതിന്റെ തെർമൽ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തുകൂടെ ആഡ് ചെയ്യും? തോറിയവും ബെർലിയവും കൂടെ ഈ പറയുന്ന ഇലക്ട്രോഡിന്റെ കൂടെ, ഏത്? ടങ്സ്റ്റൺ ഇലക്ട്രോഡിന്റെ കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി ഒരു ഒരു മോൾട്ടൺ വെൽഡ് ഉണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? നമ്മൾ പറഞ്ഞു ഫ്യൂഷൻ വെൽഡിങ്ങിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടെ ഇലക്ട്രോഡ് വെച്ചിട്ട് ഹൈ ടെമ്പറേച്ചറിൽ മെറ്റൽ എന്ത് ചെയ്യും? ഉരുകും. പേരൻ മെറ്റലാണ് ഉരുകുന്നത് അല്ലേ? അവിടെ ഫില്ലർ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് നമുക്ക് വേറെ മെറ്റീരിയൽ, ഇലക്ട്രോഡ് അല്ലാതെ വേറെ മെറ്റീരിയൽ എന്ത് ചെയ്യാം? ഫില്ലർ മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാതിരിക്കാം. അപ്പം ഏതെങ്കിലും പേരൻ മെറ്റൽ ഇപ്പോൾ അയണാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറെ ഒരു അയൺ പീസ് എടുത്തുകൊണ്ട് വന്ന് അവിടെ ആ ജോയിൻ ചെയ്യേണ്ട സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഇലക്ട്രോഡ് വെച്ചിട്ട് ഹൈ ടെമ്പറേച്ചറിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പീസിനെ നമുക്ക് ഉരുക്കി അതിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്തെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഗ്യാപ്പ് ഒക്കെ ആണ്, അല്ലെങ്കിൽ ചെറിയ ജോയിന്റ് ആണ്, അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പേരൻ മെറ്റീരിയൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഫില്ലർ മെറ്റീരിയൽ ഇല്ലാതെ ഉരുക്കി ചേർക്കാം. സോ മോൾട്ടൺ വെൽഡ് പൂളിനെ, ആ മെറ്റൽ ഉരുകി ഉണ്ടാകുന്ന ആ പൂളാണ് എന്ത്? മോൾട്ടൺ വെൽഡ് പൂൾ എന്ന് പറയുന്നത്. ആ പൂളിനെ പ്രൊട്ടക്ട് ചെയ്യണം. എന്തിനാ അത് പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യം എന്താ? ഓക്സിജൻ ഇൻക്ലൂഷൻ ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെ ഓക്സിജൻ ഇൻക്ലൂഷൻ ഉണ്ടായാൽ ഓക്സിഡേഷൻ സംഭവിക്കും. ഓക്സിഡേഷൻ സംഭവിച്ചാൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കും. അതുപോലെ തന്നെ ജോയിന്റിന്റെ സ്ട്രെങ്ത് കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? മോൾട്ടൺ വെൽഡ് പൂളിനെ പ്രൊട്ടക്ട് ചെയ്തത് ഇനേർട്ട് ഗ്യാസ് ആയിരിക്കും. അതുകൊണ്ടാണ് ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് എന്ന് അതിന് പേര് വന്നിരിക്കുന്നത്. ദാറ്റ്സ് ആൻ ആർക്ക് വെൽഡിംഗ്. അവിടെ യൂസ് ചെയ്യുന്ന നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞു. ഇനി എന്താണ്? ടങ്സ്റ്റന്റെ കാര്യം പറഞ്ഞു. ഇനി ഇനേർട്ട് ഗ്യാസിന്റെ കാര്യം കൂടെ പറയണം. എന്തിനാണ് അവിടെ ഇനേർട്ട് ഗ്യാസ് ഉപയോഗിക്കുന്നത്? ഇനേർട്ട് ഗ്യാസ് ഒരു ഷീൽഡായിട്ട്, ഒരു കവറിംഗ് ആയിട്ട് അവിടെ എന്ത് ചെയ്യും? നിലനിൽക്കും. എന്നിട്ട് എന്ത് സംഭവിക്കും? പുറത്തു നിന്നുള്ള ഓക്സിജന്റെ ഇൻക്ലൂഷനെ ആ വെൽഡ് പൂളിനകത്തേക്ക് ഓക്സിഡേഷൻ ഉണ്ടാവാതെ മെറ്റലുമായിട്ട് ഉരുകിയിരിക്കുന്ന മെറ്റലുമായിട്ട് ചേർന്ന് എന്താ അതിന്റെ ഓക്സൈഡുകൾ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യുന്നു?
ഈ ഇനേർട്ട് ഗ്യാസിന്റെ ഷീൽഡ് സഹായിക്കുന്നു. അപ്പൊ എന്തൊക്കെ ഇനേർട്ട് ഗ്യാസുകളാണ് സാധാരണ ഉപയോഗിക്കുന്നത്? ഹീലിയം ഉപയോഗിക്കും, നിയോൺ ഉപയോഗിക്കും, ആർഗൺ ഉപയോഗിക്കും, അതുപോലെ തന്നെ നൈട്രജനും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ നമുക്ക് എന്തായിട്ട് ഉപയോഗിക്കാം? ഇനേർട്ട് ഗ്യാസുകളായിട്ട് ഉപയോഗിക്കാം. സാധാരണ നമ്മുടെ പീരിയോഡിക് ടേബിളിലെ ഇനേർട്ട് ഗ്യാസ് എന്ന് പറയുന്നത് ആ ഇനേർട്ട് ഗ്യാസിന്റെ എലമെന്റ്സ് മാത്രമല്ല കേട്ടോ. ഇവിടെ ഇനേർട്ട് ഗ്യാസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റിയാക്ഷൻ സംഭവിക്കാതെ, അതായത് ഉരുകിയിരിക്കുന്ന മെറ്റല് ഓക്സിഡേഷൻ സംഭവിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഗ്യാസ് എന്ന അർത്ഥത്തിലാണ് ഇനേർട്ട് ഗ്യാസ് എന്ന് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പീരിയോഡിക് ടേബിളിൽ വരുന്ന ഇനേർട്ട് ഗ്യാസുകൾ മാത്രമല്ല നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. നൈട്രജൻ ഒരു ഇനേർട്ട് ഗ്യാസ് അല്ല പീരിയോഡിക് ടേബിളിൽ. പക്ഷെ വെൽഡിങ്ങിനെ as far as welding process is concerned, the TIG welding is concerned, N2 and carbon dioxide is also an inert gas. അപ്പൊ അവിടെ ഇനേർട്ട് ഗ്യാസ് എന്ന് പറയുന്നത് എന്താ? റിയാക്ട് ചെയ്യാൻ അല്ലെ ഓക്സിഡേഷൻ ചെയ്യാൻ സമ്മതിക്കാത്ത ഗ്യാസുകൾ എന്നുള്ള രീതിയിലാണ് നൈട്രജനും കാർബൺ ഡൈ ഓക്സൈഡും എന്തായിട്ട് യൂസ് ചെയ്യുന്നത്? ഇനേർട്ട് ഗ്യാസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. സോ അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ഓക്കെ, ഇനി AC ആകാം, DC ആകാം പവർ സപ്ലൈ. എന്താ? ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആകാം, ഡയറക്റ്റ് കറണ്ട് ആകാം. ഇനി വർക്ക് പീസ് മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ AC ആണോ DC ആണോ യൂസ് ചെയ്യുന്നത്. ഏത് വർക്ക് പീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെൽഡ് ചെയ്യേണ്ട മെറ്റീരിയൽ, നമുക്ക് ഉപയോഗപ്പെടുന്ന മെറ്റീരിയലിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ AC വേണോ DC വേണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇനി അലൂമിനിയം, മാഗ്നീഷ്യം അലോയ്സിനൊക്കെ നമ്മൾ ഡയറക്റ്റ് കറണ്ട് സ്ട്രെയിറ്റ് പൊളാരിറ്റിയാണ് DCSP എന്ന് പറഞ്ഞാൽ തൊട്ട് മുൻപേ പറഞ്ഞായിരുന്നു. SMAW പറഞ്ഞപ്പോൾ, ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിംഗ് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു. എന്ത്? DCSPയും DCRPയും പറഞ്ഞായിരുന്നു. അപ്പോൾ അലൂമിനിയം, മാഗ്നീഷ്യം അലോയ്സിനൊക്കെ നമുക്ക് ഡയറക്റ്റ് കറണ്ട് സ്ട്രെയിറ്റ് പൊളാരിറ്റിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി അവിടെ ഹീറ്റ് കോൺസെൻട്രേഷൻ എവിടെയായിരിക്കും? വർക്ക് പീസിലായിരിക്കും. വർക്ക് പീസ് സൈഡ് ആൻഡ് ഡെപ്ത് ഓഫ് പെനിട്രേഷൻ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? DCSP യൂസ് ചെയ്യുന്നത്. അലൂമിനിയം, മാഗ്നീഷ്യം അലോയ്സിന് ഹീറ്റ് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് പീസിന്റെ സൈഡിലേക്കായിരിക്കും ഹീറ്റ് കോൺസെൻട്രേഷൻ കൂടുതൽ, അതുപോലെ തന്നെ ഡെപ്ത് ഓഫ് പെനിട്രേഷൻ കൂടുതലായിരിക്കും. അപ്പൊ എന്താണ് DCSP? ഡയറക്റ്റ് കറണ്ട് സ്ട്രെയിറ്റ് പൊളാരിറ്റി. അവിടെ അലൂമിനിയം, മാഗ്നീഷ്യത്തിനുമാണ് DCSP യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ടിഗ് വെൽഡിങ്ങിന്റെ ഫിഗർ ആണ് കാണിച്ചിരിക്കുന്നത്. ഇത് വെൽഡിംഗ് ഡയറക്ഷൻ ആണ്, അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. ഓക്കെ, ഇത് വർക്ക് പീസ് ആണ്. ഇത് ഫില്ലർ മെറ്റീരിയൽ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഫില്ലർ മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഫിഗർ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഫില്ലർ മെറ്റീരിയൽ ഇവിടുന്ന് കൊടുക്കും. ഇതാണ് ഈ സെൻട്രൽ കാണുന്നതാണ് ഇലക്ട്രോഡ്. ഓക്കെ, ടങ്സ്റ്റൺ ഇലക്ട്രോഡ് ആയിരിക്കും. ഇനി ഇത് ഗ്യാസ് നോസിലാണ്. ഓക്കെ, ഈ നോസിലാണ് ഈ പറയുന്ന ഈ കാണുന്നതാണ് നോസിൽ. ഇത് കൂളിംഗ് വാട്ടർ സപ്ലൈ ആയിരിക്കും. ഏത്? ഈ കാണിച്ചിരിക്കുന്ന ടങ്സ്റ്റൺ ഇലക്ട്രോഡ് എന്ത് ചെയ്യും? ഒരു പരിധിയിൽ കഴിഞ്ഞ് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇറോഷൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവിടെ കൂളിംഗ് വാട്ടർ സപ്ലൈ കൊടുക്കും. ഈ ഇലക്ട്രോഡിന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇങ്ങോട്ടൊന്നും കൂളിംഗ് വാട്ടർ വരത്തില്ല. ഇത് വെൽഡിംഗ് ഏരിയ ആണ്, ഇങ്ങോട്ടൊന്നും വരത്തില്ല. ഈ ടങ്സ്റ്റൺ ഇലക്ട്രോഡിനെ കൂൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? കൂളിംഗ് വാട്ടർ സപ്ലൈ കൊടുക്കുന്നത്. ഇവിടെ നിന്നായിരിക്കും ഗ്യാസ് സപ്ലൈ. ഏതാ? ഈ കാണുന്ന ഈ പച്ച കളറിലെയാണ് ഗ്യാസ് സപ്ലൈ. ഇനി ഇത് കൂളിംഗ് വാട്ടർ ഡ്രെയിൻ ആണ്. ഇവിടുന്നാണ് എൻട്രി ചെയ്യുന്നത്. ഇത് കൂളിംഗ് വാട്ടർ, ഇവിടുന്ന് ഹീറ്റ് ആയിട്ടുള്ള കൂളിംഗ് വാട്ടർ പുറത്തോട്ട് പോകും. ഈ സെൻറ്ററിൽ കാണുന്ന പച്ചയാണ് എന്ത്? ടങ്സ്റ്റൺ ഗ്യാസിന്റെ സപ്ലൈ. ഇതിനെ ടോർച്ച് എന്നാണ് ടോട്ടലി പറയുന്നത്, നമ്മൾ പിടിക്കുന്ന ടോർച്ച്. ഇനിയും ഇതാണ് ആർക്ക് ഫോം ചെയ്യുന്നത്. ഇവിടെ ഒരു ആർക്ക് ഫോം ചെയ്തിട്ടുണ്ട്. ഇനേർട്ട് ഗ്യാസ് അറ്റ്മോസ്ഫിയർ ആണ് ഈ കാണുന്നത്. ഈ പച്ച കളറിൽ ഇതിന് ചുറ്റും കാണുന്നത് ഇനേർട്ട് ഗ്യാസ് അറ്റ്മോസ്ഫിയർ ആണ്. ഇത് സോൾഡിഫൈഡ് മെറ്റീരിയൽ ആയിരിക്കും. ഓക്കെ, ഇത് ഫില്ലർ മെറ്റീരിയൽ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയാണ് ഒരു ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിങ്ങിന്റെ ഒരു പിക്ചർ, ഒരു ഫിഗർ. അപ്പൊ എന്തൊക്കെ കാണും? മെയിൻ ആയിട്ട് ഒരു ടോർച്ച് കാണും. ടോർച്ചിനകത്തൂടെ ടങ്സ്റ്റൺ ഇലക്ട്രോണിനെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂളിംഗ് വാട്ടർ ഇൻലെറ്റ് കാണും, അതിന്റെ ഡ്രെയിനും കാണും. തണുത്ത വെള്ളം വരും, ആ വെള്ളം ടങ്സ്റ്റൺ ഇലക്ട്രോഡിൽ നിന്നും ഹീറ്റ് അബ്സോർബ് ചെയ്ത് ചൂടായിട്ട് തിരിച്ച് പുറത്തോട്ട് പോകും. ഇനി സെൻട്രിൽ കൂടെ എന്ത് വരും? ഇനേർട്ട് ഗ്യാസിന്റെ സപ്ലൈ ഉണ്ടാവും. അത് ഈ ടോർച്ച് വഴി ഇതിനെ കവർ ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലേക്കും എന്ത് വരും? ഇനേർട്ട് ഗ്യാസ് വരും. ഇതിന്റെ ഈ കവർ ചെയ്ത ഷീൽഡ് ചെയ്തേക്കുന്ന ഇനേർട്ട് ഗ്യാസിനകത്തായിരിക്കും എന്ത്? വെൽഡിംഗ് നടക്കുന്നത്. നമുക്കൊരു ഫില്ലർ മെറ്റീരിയൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു ഫില്ലർ മെറ്റീരിയൽ കൊടുക്കുന്ന പ്രോസസ്സാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ടിഗ് വെൽഡിംഗ്. ഇനി അലൂമിനിയം, മാഗ്നീഷ്യം അലോയ്സിന് നമ്മൾ സ്ട്രെയിറ്റ് പൊളാരിറ്റി യൂസ് ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഹൈ ടെമ്പറേച്ചർ കാരണം ഓക്സിഡേഷൻ സംഭവിക്കും. നമ്മൾ പറഞ്ഞു ഓക്സിഡേഷൻ എന്ന് പറയുന്നത് ഒരു നല്ല പ്രോസസ് അല്ല. എന്തിനെ സംബന്ധിച്ച്? വെൽഡിങ്ങിനെ സംബന്ധിച്ച് ഓക്സിഡേഷൻ ഇസ് നോട്ട് ഗുഡ്. അപ്പൊ അത് സിവിയർ ആയിരിക്കും. ഈ ഓക്സിഡേഷൻ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ സിവിയർ എന്ന് പറഞ്ഞാൽ വളരെ
കൂടുതൽ ഓക്സിഡേഷൻ നടക്കും. അത് നമുക്ക് എന്ത് സംഭവിക്കില്ല, കുറെ കഴിയുമ്പോഴത്തേന് ഇലക്ട്രോൺ ഫ്ലോ നടന്നാലല്ലേ ആർക്ക് ഫോം ചെയ്യൂ. അപ്പോൾ ഓക്സിഡേഷൻ കൂടിക്കഴിഞ്ഞാൽ, സിവിയർ ആയി കഴിഞ്ഞാൽ ഈ ഫ്ലോ ഓഫ് ഇലക്ട്രോൺസ് എന്ത് ചെയ്യും, അവിടെ വെച്ച് സ്റ്റോപ്പ് ആവും, അല്ലെങ്കിൽ ആർക്കിന്റെ സ്ട്രെങ്ത് എന്ത് ചെയ്യും, കുറഞ്ഞു വരും. ഇനിയും ഇതിന് വേണ്ടിയിട്ട്, ഇത് നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ DCRP ആണ് യൂസ് ചെയ്യുന്നത്. എന്താണ്? ഡയറക്റ്റ് കറണ്ട് റിവേഴ്സ് പൊളാരിറ്റി ആണ് നമ്മൾ എന്തിനു യൂസ് ചെയ്യുന്നത്, ടിഗിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏത് അലൂമിനിയം മാഗ്നീഷ്യം അലോയ്സ് വെൽഡ് ചെയ്യണം കേട്ടോ. ടിഗിൽ എന്ന് പറഞ്ഞാൽ ടിഗിൽ തന്നെ അലൂമിനിയം മാഗ്നീഷ്യം അലോയ്സ് വെൽഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡയറക്റ്റ് കറണ്ട് റിവേഴ്സ് പൊളാരിറ്റി ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡെപ്ത് ഓഫ് പെനട്രേഷൻ എന്ത് ചെയ്യും, റെഡ്യൂസ് ചെയ്യും. അങ്ങനെ റെഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് എന്താ, മെൽറ്റിംഗ് റേറ്റ് ഓഫ് ഇലക്ട്രോൺ എന്ന് പറയുന്നത് ഇവിടെ കൂടുതലായിരിക്കും. അതാണ് ഡ്യൂ ടു റെഡ്യൂസ്ഡ് ഡെപ്ത് ഓഫ് പെനട്രേഷൻ മെൽറ്റിംഗ് റേറ്റ് ഓഫ് ഇലക്ട്രോൺ ഇസ് മോർ ദാൻ ദ വർക്ക് പീസ്. വർക്ക് പീസ് വെൽഡ് ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതലായിട്ട് എന്ത് മെൽറ്റ് ചെയ്യാൻ തുടങ്ങും, ഇലക്ട്രോഡ് മെൽറ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം എന്താ, ഡെപ്ത് ഓഫ് പെനട്രേഷൻ എന്താണ്, കുറവാണ്. ഓക്കെ, ഇനിയും അലൂമിനിയം മാഗ്നീഷ്യത്തിന് നമ്മൾ AC വെൽഡിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ആപ്ലിക്കേഷൻസ് നമുക്കറിയാം. എയ്റോസ്പേസ്, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസ്, ഇവിടെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് എന്ത് യൂസ് ചെയ്യുന്നത്, ഈ പറയുന്ന ടിഗ് വെൽഡിങ് യൂസ് ചെയ്യുന്നത്. എയ്റോസ്പേസ് സ്ട്രീമിലൊക്കെ വരുമ്പോഴത്തേന് എന്താ, അലൂമിനിയം ഒക്കെയാണ് എന്താ കൂടുതൽ നമുക്ക് വെൽഡ് ചെയ്യേണ്ടി വരുന്നത് അല്ലേ. ഡ്യൂറാലുമിൻ ആണ് എയ്റോസ്പേസിൽ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വിമാനത്തിൻ്റെ ഒക്കെ ബോഡി നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അലൂമിനിയത്തിന്റെ ഒരു അലോയി ആണ് ഡ്യൂറാലുമിൻ എന്ന് പറയും. ഇമ്പോർട്ടൻ്റ് ആട്ടോ, സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഡ്യൂറാലുമിൻ. അലൂമിനിയത്തിന്റെ ഒരു അലോയി ആണ്. സോ ഈ എയറോസ്പേസിലും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രീസിലും ഒക്കെ നമ്മൾ ബോഡി എന്ത് ചെയ്യണം, വെൽഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ടിഗ് യൂസ് ചെയ്യാറുണ്ട്. എനി പൊസിഷനിൽ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ അടുത്തൊരു അഡ്വാൻറ്റേജ്. കാരണം എന്താ, വെൽഡ് ബീഡിന്റെ തിക്നെസ് ലെസ് ആയതുകൊണ്ട് ഈ പറയുന്ന വെൽഡിങ് നമുക്ക് ഏത് പൊസിഷനിൽ നിന്ന് വേണമെങ്കിലും ടിഗ് വെൽഡിങ് നടത്താൻ പറ്റും. ഇതിന്റെ ലിമിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ തിക്നെസ് ഉള്ള മെറ്റീരിയൽ, തിക്നെസ് കൂടിയ മെറ്റീരിയൽസിനെ വെൽഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താ, നേരത്തെ പറഞ്ഞു ഡെപ്ത് ഓഫ് പെനട്രേഷൻ എന്ന് പറയുന്നത് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് തിക്നെസ് കൂടിയ മെറ്റീരിയൽസിനെ വെൽഡ് ചെയ്യാൻ പറ്റും, പക്ഷെ അതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് വളരെ പുവർ ആയിരിക്കും. അതുകൊണ്ട് അതാണ് ഒരു ലിമിറ്റേഷൻ ആയിട്ട് ടിഗ് വെൽഡിങ്ങിൽ വരുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ ലെക്ചറർ ഇൻ പോളിടെക്നിക്, ഇതിലെല്ലാം വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അത് എല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം വിജ്ഞാപനം കഴിഞ്ഞിട്ട് കുറേ നാളായി. അപ്പം അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അതിനു വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ എല്ലാം നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള, വളരെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. ബിക്കോസ് നമുക്ക് എവിടെ നിന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടാവില്ലേ ഇതിനെപ്പറ്റി. ഒരുപാട് ടോപ്പിക്സ് ഉണ്ടാവും ഇല്ലേ. അപ്പോൾ സിലബസ് ബേസ് ചെയ്ത് എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നൊക്കെ വളരെ ചുരുക്കം പേര് മാത്രമേ കാണത്തുള്ളൂ അങ്ങനെ അതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവുന്നവർ അല്ലേ. അപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ലഭിക്കുന്നത് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ് വളരെ അഡ്വാൻറ്റേജ് ആണ്. എങ്ങനെയാണ് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ സ്ഥിരമായി ഏതൊക്കെ മേഖലകളിൽ നിന്ന് ചോദിക്കാറുണ്ട്, ഏതൊക്കെ മേഖലകളാണ് ഇമ്പോർട്ടൻ്റ് എന്നൊക്കെയുള്ളത് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്യും, സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിലവാരം, നിങ്ങൾ എവിടെ നിൽക്കുന്നു, ഇത് പഠിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ഇനി ഏതൊക്കെ ഫീൽഡ് നന്നാക്കി എടുക്കണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ ടഫ് ലെവലൊക്കെ മനസ്സിലാവും. ഇനി ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റും അധ്യാപകരുമായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ടെക്നിക്കൽ സപ്പോർട്ട് വേണമെങ്കിലും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നിന്ന് ലഭിക്കുന്നതാണ്. വീക്ക്ലി ടെസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ പഠന നിലവാരം അളക്കുന്നതിന് വേണ്ടിയിട്ട് പഠിപ്പിച്ച ഓരോ ടോപ്പിക്കും ഒരാഴ്ചയിൽ പഠിപ്പിച്ചതിൻ്റെ ഒരു കൺക്ലൂസീവ് ആയിട്ടുള്ള ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. സോ ഇതെല്ലാം നിങ്ങൾക്ക് അവൈൽ ചെയ്യാൻ പറ്റും. എങ്ങനെ? കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ
ഈ കോഴ്സിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. കോഴ്സിൽ ജോയിൻ ചെയ്താലല്ലേ നമുക്ക് ഇനി കൂടുതൽ ക്ലാസ്സുകൾ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്യുക. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലിൽ ഇനിയും എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് താഴത്തെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ടങ്സ്റ്റൺ ഇനേർട്ട് ഗ്യാസ് വെൽഡിംഗ് എന്ന് പറയുന്ന ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.